ഓക്കെ, ഇത് ടൂ വേ റൗണ്ടോബോട്ട്സ് ആണ്. വൈക്കോളി, ഇപ്പോൾ അജ്മാനിലെ യുഎയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ടെസ്റ്റ് നടക്കുന്നത് ഇങ്ങനത്തെ റൗണ്ടോബോട്ടാണ്. ഇപ്പോൾ നമ്മൾ റൗണ്ടോബോട്ടിൽ ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിച്ചിരുന്നു, എവിടെ നിന്നാണ് നമ്മൾ വണ്ടി ഇൻഡിക്കേറ്റർ എവിടെ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പറഞ്ഞുതരാം, ഇത് റൗണ്ടോബോട്ടിൻ്റെ റൈറ്റ് ട്രാക്ക്, ഇത് ലെഫ്റ്റ് ട്രാക്ക്, ഓക്കെ, അല്ലെങ്കിൽ സ്ലോ ട്രാക്ക് അല്ലെങ്കിൽ സ്പീഡ് ട്രാക്ക്, ഓക്കെ, ഇത് രണ്ട് ഓർമ്മ വെച്ചോളി. പിന്നെ റൗണ്ടോബോട്ടിൽ മൊത്തമുള്ള എക്സിറ്റ് ഫസ്റ്റ് കിട്ടുന്നത് റൈറ്റ്, സെക്കൻഡ് കിട്ടുന്നത് സ്ട്രൈറ്റ്, തേർഡ് എക്സിറ്റ് വന്നിട്ട് ലെഫ്റ്റ്, ഓക്കെ, ഫോർത്ത് യു ടേൺ. അതേപോലെ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ വണ്ടി ഇത് അവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഇതാണ് നമ്മൾ കാർ എന്ന് വെച്ചോളി. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഏത് എക്സിറ്റിലേക്കാണോ പോകുന്നത്, ഫസ്റ്റ് എക്സിറ്റ് ആണ് റൈറ്റിലുള്ളത്, സെക്കൻഡ് സ്ട്രൈറ്റ്, തേർഡ് ലെഫ്റ്റ്, ഫോർത്ത് യൂട്ടർ. ഇത് ഫസ്റ്റ് നല്ല ഓർമ്മ നോക്കണം, ഓക്കെ. ഇപ്പോൾ ഫസ്റ്റ് വന്ന് നിങ്ങൾക്ക് റൈറ്റ് പറയുകയാണെങ്കിൽ ഇവിടുന്ന് കറക്റ്റ് നമ്മൾ വരികയാണെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇവിടുന്ന് ഇടണം, ഒരു 20 മീറ്റർ മുന്നേ. ഇതാ റൈറ്റ് ഇൻഡിക്കേറ്റർ നേരെ വന്ന് ഇതാക്കി കറക്റ്റ് സെൻറ്റർ. അതേസമയത്ത് ഇതേ ട്രാക്കിൽ നിന്ന് ലെഫ്റ്റ് പോകുകയാണെങ്കിൽ ഇവിടുന്ന് ആദ്യം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. സോറി, ഇതേ ഈ ട്രാക്കിൽ നിന്ന് സ്ട്രൈറ്റും റൈറ്റും മാത്രമേ പോകാൻ പറ്റുള്ളൂ റൈറ്റ് ട്രാക്കിൽ നിന്ന്. ആദ്യം നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എക്സാമിനർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റ് പറയുകയാണെങ്കിൽ ഇവിടെ റൈറ്റ് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോളി ആദ്യം. അത് കഴിഞ്ഞിട്ട് നേരെ ഈ ട്രാക്ക് തന്നെ പിടിക്കുക. എന്താ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് കറക്റ്റ് ഇതേ സെൻറ്റർ ട്രാക്ക് ഇവിടുന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് എക്സിറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എക്സിറ്റിലെ ആൾക്ക് നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നത്, ഓക്കെ. കറക്റ്റ് സെൻറ്റർ പോകുമ്പോൾ ഒരു സൈഡിലേക്ക് അടുപ്പിക്കരുത് വണ്ടി, കറക്റ്റ് സെൻറ്റർ, ലൈനൊന്നും ടച്ചാകാതെ. അതേപോലെ റൗണ്ടോബോട്ടിനുള്ളിൽ ലൈൻ ചേഞ്ചിങ് ഇല്ല. റൗണ്ടോബോട്ടിനുള്ളിൽ സ്പീഡ് ലിമിറ്റ് 25 മുതൽ 30 സ്പീഡ് ലിമിറ്റ്. രണ്ടാമത് ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോകണമെങ്കിൽ ആദ്യം തന്നെ ലൈൻ ചേഞ്ച് ചെയ്യണം. ലൈൻ ചേഞ്ച് ചെയ്യുമ്പോൾ സെൻറ്റർ മിറർ ആദ്യം, പിന്നെ ഇൻഡിക്കേറ്റർ ഇടുക, ലെഫ്റ്റ് മിറർ നോക്കുക, ഓക്കെ. പിന്നെ ഷോൾഡർ ചെക്ക് ചെയ്തിട്ട് രണ്ടാമതും തിരിച്ച് സെൻറ്റർ മിററിനെ ചെക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം ഇവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക, സ്പീഡ് ട്രാക്ക് ഫോളോ ചെയ്യുക, ലെഫ്റ്റ് ട്രാക്ക്, ലെഫ്റ്റ് ട്രാക്ക് ഫോളോ ചെയ്ത് ലെഫ്റ്റ് പറയുകയാണെങ്കിൽ ഇത് നോക്കുക, നേരെ ഉള്ളിലത്തെ ട്രാക്കിലേ കയറാൻ പാടുള്ളൂ. ഉള്ളിൽ നിന്ന് സ്ട്രൈറ്റ്, ഇതാ ഫസ്റ്റ് എക്സിറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ എക്സിറ്റ് ഇവിടെ, ഇതാ രണ്ടാമത്തെ എക്സിറ്റിന് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. ഉള്ളിലത്തെ ട്രാക്ക് നോക്കുക, ഉള്ളിലത്തെ ട്രാക്കിൽ നിന്ന് വരുമ്പോൾ കറക്റ്റ് സെൻറ്റർ ഈ ഉള്ളിലത്തെ ട്രാക്കിലേക്ക് തന്നെ കയറാൻ പാടുള്ളൂ, ഓക്കെ. അപ്പോൾ ഇതാണ് റൗണ്ടോബോട്ട് ലെഫ്റ്റ് പോയത്. ഇതേ സമയത്ത് സ്ട്രൈറ്റ് പറയുന്ന എക്സാമിനർ ഇവിടുന്ന് പറയുമ്പോൾ, സോറി, യു ടേൺ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ആദ്യം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇവിടുന്ന് ഇടുക, തിരിച്ച് രണ്ടാമത് സ്ട്രൈറ്റ് കറക്റ്റ് കയറിയ ഉള്ളിലേക്ക്, ഒരേപോലെ ഇതേ റോട്ടിലുള്ളിൽ വന്നിട്ട് ഫസ്റ്റ് എക്സിറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ എക്സിറ്റും കഴിഞ്ഞ് തേർഡ് എക്സിറ്റിൽ എന്ത് ചെയ്യുക, കറക്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. യു ടേണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ എക്സിറ്റ് കഴിഞ്ഞ് അവർക്ക് പറയാൻ വേണ്ടിയിട്ടാണ്, നോക്കോ, നേരെ ഉള്ളിലേക്ക് വന്നിട്ട് കറക്റ്റ് കയറിയതിലേക്ക്, ഓക്കെ. അപ്പോൾ യു ടേണും കംപ്ലീറ്റ് ആയി. അപ്പോൾ ഫസ്റ്റ് ട്രാക്കിൽ നിന്ന് റൈറ്റ് ട്രാക്കിൽ നിന്ന് റൈറ്റും പോകാൻ പറ്റും, പിന്നെ അതാ സ്ട്രൈറ്റും പോകാൻ പറ്റും. ഇൻഡിക്കേറ്റർ ഫസ്റ്റ് റൈറ്റ് പോകാൻ മാത്രമുള്ള റൗണ്ടോബോട്ടിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ മാറ്റുക, എല്ലാത്തിനും ഫസ്റ്റ് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആണ്. പിന്നെ തുടക്കത്തിൽ കഴിഞ്ഞ് രണ്ടാമത്തെ എക്സിറ്റ് തുടങ്ങുമ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ സ്ട്രൈറ്റ് പോകാൻ. പിന്നെ എക്സാമിനർ പറയുന്നത് ലെഫ്റ്റ് പോകാൻ, ലെഫ്റ്റ് പോകണമെങ്കിൽ ആദ്യം നിങ്ങൾ ഫസ്റ്റ് ലൈൻ ചേഞ്ച് ചെയ്യണം. ലൈൻ ചേഞ്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, സെൻറ്റർ മിററിൽ ലെഫ്റ്റ് മിററിൽ ഷോൾഡർ ചെക്ക് ചെയ്യണം, പിന്നെയും സെൻറ്റർ മിററിൽ ചെക്ക് ചെയ്യണം. ലൈൻ ചേഞ്ചിങ്ങിന് റൗണ്ടോബോട്ടിൽ ലൈൻ ചേഞ്ചിങ് ഇല്ല. ഏത് ട്രാക്കിലാണെങ്കിൽ ഇന്നാണ് അതേ ട്രാക്കിൽ ഔട്ട് ആകാൻ പാടുള്ളൂ. ഇപ്പോൾ ലെഫ്റ്റ് പോകണമെങ്കിൽ ഇതാ 1, 2, 3 എക്സിറ്റിലേ കയറാൻ പാടുള്ളൂ. യൂട്ടേൺ ആണെങ്കിൽ അതേപോലെ ഇവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക, ഫസ്റ്റ് എക്സിറ്റ്, രണ്ടാമത്തെ എക്സിറ്റ്, മൂന്നാമത്തെ എക്സിറ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, യൂട്ടേണിലേക്ക് വരാം. ഇതാണ് മാക്സിമം റൗണ്ടോബോട്ടിലുള്ള റൂള്. നമ്മളധികം വണ്ടി എടുക്കുമ്പോൾ നോക്കേണ്ട സ്ഥലം ലെഫ്റ്റ് ആണ് നമുക്ക്. ഏത് ട്രാക്കാണെങ്കിലും നമ്മൾ റൗണ്ടോബോട്ടിൽ നിന്ന് ആദ്യം എടുക്കുമ്പോൾ നമ്മൾ ഈ ഭാഗം നോക്കണ്ടേ, നമ്മൾ ഇവിടെ നമ്മൾ നിൽക്കുന്നതിന് ഈ ഭാഗം. ഇവിടെയുള്ള വണ്ടികൾക്ക് നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ടാവുകൊണ്ട് അവർ കയറണം വെച്ചാൽ നമുക്ക് കയറാം. ഇവിടെ റൗണ്ടോബോട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ കയറരുത്, അത് ചെക്ക് ചെയ്യണം ഏത് ട്രാക്കിലാണെന്ന്, ഓക്കെ. അപ്പോൾ ഇതാണ് ടൂ വേ റൗണ്ടോബോട്ട്സ് റൂൾസ്. റൗണ്ടോബോട്ടിൻ്റെ കുറച്ച് വീഡിയോ ഇട്ടു തന്നെ മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഓക്കെ, റൗണ്ടോബോട്ടിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ. അതേപോലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും പറ്റിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, മൊബൈൽ നമ്പർ ഉണ്ട്, മിസ് കോൾ അടിച്ചാലും മതി. അല്ലെങ്കിൽ വാട്സപ്പിൽ ലൈസൻസിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. നമ്മളെക്കൊണ്ട് പറഞ്ഞ് പരമാവധി നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു തരും, അല്ലെങ്കിൽ പറഞ്ഞു തരും, ഓക്കെ. എന്ത് ഐഡിയ ഉണ്ടെങ്കിലും വിളിക്കുക, ഞാൻ പറഞ്ഞുതരും, ഓക്കെ. താങ്ക് യു.